ഷോപ്പിങ്ങിന് പോണ വെയിലാണ് ഞാനൊരു കാർ കണ്ട. അടിപൊളി കാറാണ്. കാറിൻ്റെ പേരെന്താണെന്ന് ചോദിച്ചാൽ എനിക്കറിയത്തില്ല. ഇവിടെ ഒത്തിരി കാർസൊക്കെ അടിപൊളി കാറാണ് എല്ലാം, പക്ഷേ എനിക്ക് പേരൊന്നും അറിയത്തില്ല. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയുകയാണെങ്കിൽ കമൻറ്റ് ചെയ്യുക. പിന്നെ നമ്മളിവിടെ നിന്ന് നേരെ പോയത് അൻസാർ ഗാലറി. അവിടെ നിന്ന് നേരെ പോയപ്പം അവിടുത്തെ എൻട്രൻസിൽ നിന്ന് അടിപൊളിയായിരുന്നു. നല്ല ലൈറ്റിങ്സ് ഒക്കെ ആയിട്ട് അടിപൊളി ലൈറ്റിങ്സ്. പിന്നെ അവിടെ നിന്ന് നമ്മൾ ഫസ്റ്റ് ഫ്ലോറിൽ പോയി. ഫസ്റ്റ് ഫ്ലോർ പോയിട്ട് എവിടെ നിന്ന് തുടങ്ങുന്നൊന്നും അറിയില്ല. എന്ന് പറഞ്ഞാൽ അപ്പുറത്തും ഇപ്പുറത്തും എല്ലായിടത്തും സാധനങ്ങളൊക്കെ ഉണ്ട്. അപ്പം പിന്നെ നമ്മളൊരു പകുതിയിൽ നിന്ന് തുടങ്ങി. എല്ലായിടത്തും കറങ്ങി തീരുകയാണെങ്കിൽ നമുക്കൊരു ഫുൾ ഡേ തന്നെ വേണം. പിന്നെ അങ്ങനെ നമ്മൾ ഒരു എന്താ പറയുക, കുറച്ചൊക്കെ സാധനമൊക്കെ വാങ്ങിച്ചു. ഒരു 6 BD അടുത്തടുത്ത് വന്നു. അതെല്ലാം വാങ്ങിച്ച് നേരെ നമ്മൾ പോയത് പള്ളിയിലായിരുന്നു. പള്ളിക്ക് പോകാതെ കുറേ ദിവസങ്ങളായിട്ടുണ്ട്, ദിവസമല്ല മാസങ്ങളായിട്ടുണ്ട്. അങ്ങനെ നമ്മൾ അവിടെ പോയി കുറച്ച് പ്രേ ചെയ്തു. ഇവിടുത്തെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ പള്ളിയിൽ നമ്മളൊരു 100 pills അങ്ങനെ ഇട്ട നമ്മുടെ എന്താ ക്യാൻഡിൽ ഇങ്ങനെ കത്തും. നല്ല അടിപൊളിയാണ്. നമുക്ക് ക്യാൻഡിൽസ് വാങ്ങിക്കണമെന്നൊന്നുമില്ല, പൈസ അവിടെ ഇട്ടാൽ മതി, ക്യാൻഡിൽ അങ്ങനെ കത്തും. പിന്നെ നമ്മൾ അവിടെ നിന്ന് പോയത് നേരെ പാപ്പിലോ എന്ന് പറഞ്ഞിട്ട് ഒരു റെസ്റ്റോറൻറ്റിലായിരുന്നു. അങ്ങനെ നമ്മൾ ഫസ്റ്റ് ഫ്ലോറിൽ ഫാമിലി സെക്ഷനിൽ പോയി. അവിടെ കുറച്ച് മെനുവെല്ലാം ചെക്ക് ചെയ്തു. പിന്നെ ഞാൻ വാങ്ങിച്ചത് ഒരു ചിക്കൻ ബിരിയാണി ആയിരുന്നു. ചിക്കൻ ബിരിയാണി എന്ന് പറയുമ്പോൾ എന്താ പറയുക, എപ്പോഴും ചിക്കൻ ബിരിയാണി ആണോ എന്ന് ചോദിച്ചാൽ ഇല്ല. എനിക്ക് ചിക്കൻ ബിരിയാണി ഭയങ്കര ഇഷ്ടമാണ്. എനിക്ക് പൊതുവേ വീട്ടിലാണെങ്കിൽ നമ്മൾ ഞാനെപ്പം ചോറും അതുമാത്രമേ ചെയ്യത്തുള്ളൂ, ബിരിയാണിയൊന്നും കഴിക്കാറില്ല. അതുകൊണ്ട് ഞാനിവിടെ ബിരിയാണി വാങ്ങിച്ചു. പിന്നെ അവൾ വന്നിട്ട് നമ്മുടെ എന്താ എഗ്ഗ് ഫ്രൈഡ് റൈസോ അങ്ങനെ എന്തോ വാങ്ങിച്ചിട്ടുണ്ടായി. പിന്നെ ഒരു എന്താ പറയുക, ഫ്രോൺസും കൂടി വാങ്ങിച്ചിട്ടുണ്ടായി. ഇവിടുത്തെ ഫ്രോൺസ് വന്നിട്ട് അടിപൊളിയായിരുന്നു. ഫസ്റ്റ് ഞാൻ എനിക്ക് വേണ്ടാന്ന് പറഞ്ഞു, പക്ഷെ എന്നാലും ഞാൻ ഫ്രോൺസ് കഴിച്ചപ്പോൾ എനിക്ക് ഇഷ്ടപ്പെട്ടു. പിന്നെ അവളൊരു ഐസ്ക്രീം കഴിച്ചു. എനിക്ക് ഐസ്ക്രീം ഇഷ്ടമില്ലാത്തത് കൊണ്ട് ഞാൻ ഐസ്ക്രീം കഴിച്ചില്ല. പിന്നെ ഇവർ രണ്ടുപേരും തല്ലുകൂടുമായിരുന്നു. എനിക്ക് ഞാൻ ബില്ല് പെയ്യാന്ന് പറഞ്ഞിട്ട് അവൻ്റെ പേര് ജോയ്സൺ എന്ന് പറഞ്ഞിട്ട് അവൻ്റെ ബർത്ത്ഡേ ആണ് 28, അതുകൊണ്ട് അവന് ബില്ല് പേ ചെയ്തു. പിന്നെ അവിടെ നിന്ന് നമ്മൾ നേരെ വീട്ടിലോട്ട് പോയി. അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായിട്ട് വിചാരിക്കും. ബൈ ബൈ.